ഹലോ ഗൈസ്, ഇപ്പോൾ നമ്മൾ തന്നെ നടക്കാൻ പോവുകയാണ്. ഞാനും മനസ്സിലാക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മൈസൂരാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് അവിടെ ചായക്കട ഒന്നുമില്ല, അത് നോക്കിയിട്ട് നമ്മൾ നടന്ന് പോവുകയാണ്. സോ ചായക്കട കണ്ടുപിടിക്കാനുള്ള നടത്തത്തിലാണ്. ഇന്നലെ തന്നെ കുറേ നടന്ന് കാലെല്ലാം ബെൻഡായി. 14 കിലോമീറ്റർ. കാരണം നല്ല ഫുള്ള് ദസറൻ്റെ പരിപാടിയായിട്ട് എന്തായാലും ബ്ലോക്ക് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരിടത്ത് വണ്ടി നിർത്തിയാൽ വേന അങ്ങനെ എന്തെങ്കിലും മറ്റേ കാവലല്ലോ, അപ്പോൾ നിർത്തി പിന്നെ എടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളെല്ലായിടത്തും നടന്ന് പോയെ. സോ നല്ല സൈഡായി. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ പിന്നെയും വന്നിട്ട് പോകുന്നതാണ് ഗൈസ്.